friends, welcome back to my channel sollichyvlogs. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലെ കിച്ചണിലാണ് നിൽക്കുന്നത്. അപ്പോൾ കിച്ചണിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നൊരു സ്പെഷ്യൽ കുക്കിംഗ് വീഡിയോ ആണ്. കാരണം ഇതിന്റെ ഷെഫ് ഞാനല്ല, ഇത് കുക്ക് ചെയ്യാൻ പോകുന്നത് എൻ്റെ ഏട്ടനാണ്. ബാക്കില് കോഴിയും ഇപ്പുറത്തെ കയ്യിൽ ബിയറും ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇന്നൊരു ചിക്കൻ ഫ്രൈ ആണ്. പക്ഷേ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ബിയർ നമുക്ക് കുടിക്കാനല്ല, മറിച്ച് ബിയറിൽ മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചിക്കൻ എടുത്ത് വന്നിട്ടുള്ളത്. അപ്പൊ ഏട്ടനാണ് ഇതിന്റെ ഫുൾ എന്താ പറയാ കുക്കിംഗ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഏട്ടൻ റെഡി അല്ലേ? ഓക്കെ, അപ്പൊ ഏട്ടനാണ് ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ചിക്കൻ ഒന്ന് കാണിച്ചു കൊടുത്തട്ടെ, നമ്മുടെ വ്യൂവേഴ്സിനെ ഒന്ന് കാണിച്ചു കൊടുത്തട്ടെ. നല്ല ഫ്രഷ് ചിക്കൻ ആണ്. അപ്പൊ ചിക്കൻ മുറിക്കുന്നതും ചിക്കൻ ഫ്രൈ ചെയ്യുന്നതും ബിയറിൽ മുക്കി പൊരിക്കുന്നത്, അതാണ് ഇന്നത്തെ കുക്കിങ്ങിന്റെ സ്പെഷ്യൽ ഐറ്റം. ബിയറിൽ മുക്കി പൊരിക്കുന്ന ചിക്കൻ അല്ലേ? അതെ, ഇത് കഴുകി വൃത്തിയാക്കിയ ചിക്കനാണ്. ഇനിയിപ്പോ ജസ്റ്റ് ഒന്ന് മുറിച്ചെടുത്താൽ മതി. അപ്പൊ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് ഓൾറെഡി കഴുകി വൃത്തിയാക്കിയതാണ്. അതിൽ കുറച്ച് അതിന്റെ നെയ്യ് മാത്രമേ ഉള്ളൂ, അതൊക്കെ നമുക്ക് കളയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മൾ മുറിക്കുന്നത് ഇത് ശരിക്കും ചെസ്റ്റ് പീസാണ്. ഇതിന്റെ ലെഗ് പീസ് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഇതിന്റെ മറ്റു ഭാഗങ്ങളൊക്കെ നമ്മൾ, അതായത് ലെഗ് പീസൊക്കെ നമ്മൾ എടുത്ത് കളഞ്ഞു. കാരണം എടുത്ത് കളഞ്ഞെന്ന് വെച്ചാൽ കളഞ്ഞില്ല, അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അത് എന്തിനാന്ന് വെച്ചാൽ ഈ ഒരു പീസിന് മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു പൊരിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് അതിന്റെ പീസ് നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റൂല. ലെഗ് പീസിൽ നമുക്ക് ഒരിക്കലും അത് പറ്റൂല. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് നമ്മൾ സാധാരണ കാണുന്ന ഒരു ചിക്കൻ ഫ്രൈ അല്ല. ഇതിൽ അങ്ങനെ മസാലകളൊന്നുമില്ല. അത് എന്തൊക്കെ ചേർക്കുന്നതിന് ഞാൻ പറഞ്ഞുതരാം. അതിന് മുൻപ് ഇതെങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഓക്കെ, ഫുൾ ക്രെഡിറ്റ് ഏട്ടനാണ്. ഏട്ടനാണ് ഇത് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇതിനകത്ത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ജസ്റ്റ് വീഡിയോഗ്രാഫർ മാത്രമാണ്. ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് തന്നെ കൂട്ടൂലേ? ഇതിപ്പോ നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഒരു പീസ് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, ആ ഒരു സൈഡിൽ നിന്ന് ഒരു പീസ് എടുത്തു. ഇതില് മറ്റേ ഇത് പാടില്ല അല്ലെ? അതായത് കൊട്ട് അല്ലേ? ഇല്ല, എല്ല് പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ ചെസ്റ്റ് പീസ് എടുത്തത്. ഇതിൽ ചെറിയൊരു എല്ലുണ്ട്, അതും കുഴപ്പമില്ല. നമ്മൾ ഇങ്ങനെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഈ പഴം നമ്മൾ സ്ലൈസ് ചെയ്യൂലേ, അതുപോലെ ജസ്റ്റ് ഒരു 2 പീസാക്കി കൊടുക്കുക. വളരെ തിന്നായിട്ടുള്ള 2 പീസ്, ഇതൊന്ന്. ഓക്കെ, അങ്ങനെ 2 പീസ് നമുക്ക് കിട്ടി. നമ്മൾ നേരെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇനി ഇതും ചെയ്തെടുക്കാം. ബാക്കിയുള്ള ഭാഗങ്ങൾ കൂടി നമുക്ക് ചെയ്തെടുക്കാം. ഓക്കെ, ഇതിപ്പം കുറച്ച് ചെറുതാണെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ഈ ഒരു ഇതിൽ കിട്ടിയാൽ മതി. അത്യാവശ്യം കുറച്ച് നീളം മാത്രം. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ കുറച്ച് അത്യാവശ്യം ഇതെടുത്തു കഴിഞ്ഞു. ഇത് കുറച്ച് എല്ലിൻ്റെ ഭാഗമാണ്, അപ്പോൾ നമ്മൾ എടുക്കുന്നില്ല. പിന്നെ നമുക്ക് ഇപ്പുറത്തെ ഭാഗം കൂടി എടുക്കാം. പിന്നെ ഇത് നമ്മൾ ചിക്കനിൽ മാത്രമല്ല, നമുക്ക് ഫിഷും യൂസ് ചെയ്യാം. ഫിഷ് ആകുമ്പോൾ നമുക്ക് മുള്ളില്ലാത്ത ഫിഷുകൾ, അതായത് ഇപ്പോൾ തിരണ്ടി അല്ലെ, അതുപോലെ വേറെ ഒരുപാട് ഫിഷുകളുണ്ട്. നമുക്ക് ഈ അയക്കൂറ അയല അതൊന്നും പറ്റില്ല. കുറച്ച് ഫ്ലഷ് ഉള്ള മുള്ള് ഇല്ലാതെ എടുത്ത മീനുകൾ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എത്ര പീസായി? 3, 4, 5. ഓക്കെ, 5 പീസ് എനക്കായി. അപ്പോൾ ബാക്കി ആർക്കും വേണ്ടേ? ഒന്നാമത് നമുക്ക് ഈ ചിക്കൻ എടുത്തു കഴിയുമ്പോൾ ഈ ബോൺലെസ് പീസ് നമ്മൾ ഇതൊക്കെ പീസ് വളരെ എന്താ പറയുക, ബോണ് ചേർന്ന പീസാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം മുക്കി പൊരിക്കാനുള്ള പീസുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഷെഫ് അമൽജിത്ത് ഭയങ്കരമായ പണിയിലാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ കണ്ടിരിക്കാണ് ഇവിടെ. ആയോ? പീസായോ? ഓക്കെ, അപ്പൊ ചിക്കനൊക്കെ മുറിച്ചിട്ട് ഒരു ലെവലാക്കിയിട്ടുണ്ട്. ഒന്ന് കാണിച്ചു കൊടുക്ക്. ഇതുപോലെ തന്നെ ഈ ഒരു സൈസിൽ നമുക്കൊരു 5-6 പീസ് ഉണ്ട്. അതുപോലെ ഈ ഒരു സൈസിലും ഒരു 3-4 പീസ് ഉണ്ടാവും. ഇതേപോലെ. പിന്നെ നമുക്ക് ഇതുപോലത്തെ പീസാണ്. ഇത് നമുക്ക് വേണേൽ 2 ആക്കാം. അവിടുന്ന് ബിയറിന്റെ കുപ്പി എന്നെ നോക്കിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ആ പരിപാടി ഒന്ന് വേഗം നമുക്ക് പോയാലോ? അപ്പൊ എന്താണ് ബിയറിൽ മുക്കി പൊരിക്കാന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണ് സംഗതി എന്ന് എനിക്കും അറിയില്ല. നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നമ്മളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിന് മെയിനായിട്ട് വേണ്ടത് മൈദ. ഓക്കെ, മൈദ,
പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ബിയർ, പെപ്പർ പൗഡർ, പിന്നെ അപ്പക്കാരം അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ, കാശ്മീരി ചില്ലി, ഉപ്പ്. ഇത്രയാണ് നമുക്കിത് വേണ്ടത്. ഇതിൽ കാശ്മീരി ചില്ലി ഓപ്ഷണലാണ്. കാരണം ഇതൊരു ഇന്ത്യൻ സ്റ്റൈൽ ഡിഷ് അല്ല ശരിക്കും. ഇത് പുറത്ത് ഒരുപാട് പേര് ഉണ്ടാക്കുന്ന ഒരു ഡിഷാണ്. അവരങ്ങനെ എരിവൊന്നും കൂട്ടാറില്ല. പക്ഷെ നമ്മൾ ഇന്ത്യൻ ഡിഷസ്, പ്രത്യേകിച്ച് നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ എല്ലാ ഡിഷസിലും ഒരല്പം മുളക് പൊടി എന്തായാലും ഇടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കാശ്മീരി ചില്ലി എടുത്തത്. അത് ഓപ്ഷണലാണ്, അതിന് ആവശ്യമൊന്നുമില്ല, നിർബന്ധമൊന്നുമില്ല. അപ്പൊ ഇനി നമുക്ക് ഇത് മിക്സ് ചെയ്യാം. ഇതിന്റെ ബാറ്റർ നമ്മൾ ആദ്യം തയ്യാറാക്കുക. ഞാൻ പറഞ്ഞു ചിക്കനെ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു പഴംപൊരി പോലത്തെ ഒരു ഐറ്റം, അതാണ് ഇത്. ഓക്കെ, അപ്പൊ ചിക്കൻ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പഴംപൊരിയിൽ നമ്മുടെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പഴംപൊരി എങ്ങനെയാണ്, പഴം എങ്ങനെയാണ് സ്ലൈസ് ചെയ്യുന്നത് അതുപോലെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ബാറ്റർ തയ്യാറാക്കാം. 2 പാത്രങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഒരു പാത്രത്തില് കുറച്ച് മൈദപ്പൊടി ഇട്ടു, ഇപ്പുറത്തെ പാത്രത്തിലും കുറച്ച് മൈദപ്പൊടി ഇട്ടു. ഓക്കെ, ഇത് ആവശ്യത്തിന് നമുക്ക് ചേർക്കാം. ചിക്കൻ നമ്മൾ ഒരുപാടൊന്നുമില്ല, കുറച്ചല്ലേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർക്കുകയാണ്. 2ലും ഉപ്പ് ചേർക്കണം. കുറച്ച് ഇതൊക്കെ ഒരു കൈക്കണക്കാണ്. ഇതിനൊന്നും അങ്ങനെ ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ ടേബിൾ സ്പൂണിൻ്റെ കണക്കൊന്നും ഇല്ല. ഉപ്പൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ഇടുക. നമ്മൾ ഇപ്പുറത്തെ പാത്രത്തിലും ഒരല്പം ഉപ്പ് ഇട്ടു. ഓക്കെ, കുറച്ച് ഇനി നമ്മൾ ഒരല്പം കാശ്മീരി ചില്ലി, ഇത് നമ്മൾ ഈ പാത്രത്തിൽ ഇടുന്നില്ല. നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് മാത്രം ഒരല്പം. ഓക്കെ, അതുപോലെ നേരത്തെ പറഞ്ഞ പെപ്പർ പൗഡർ, അത് നമ്മൾ 2ലും ഇടുന്നുണ്ട്. ഇതിൽ കുറച്ചിട്ടു. നമ്മൾ ഇതിലും കുറച്ച് പെപ്പർ പൗഡർ ഇട്ടു. ഇനി ഞാൻ ഈ 2 പാത്രം എന്തിനാണ് എടുത്തത് എന്ന് വെച്ചാൽ, ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ ഇതിന്റെ ബാറ്റർ തയ്യാറാക്കുന്നത്. ബാറ്റർ എന്ന് പറയുമ്പോൾ ഈ ബിയർ ചേർത്തിട്ടുള്ള ബാറ്റർ. നമ്മൾ വെള്ളം യൂസ് ചെയ്യുന്നില്ല, ഓയിൽ യൂസ് ചെയ്യുന്നില്ല, ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഈ ബിയർ നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് ഒരു തിക്കല്ല, ഒരു മീഡിയം പിന്നെ കൺസിസ്റ്റൻസിയിൽ ഒരു ബാറ്റർ തയ്യാറാക്കും. ഓക്കെ, അതായത് ഇപ്പോൾ നമ്മൾ ഈ ദോശയ്ക്കൊക്കെ നമ്മൾ സാധാരണ കുഴയ്ക്കുന്ന പോലെ. അതെന്തിനാണെന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അതായത് പഴംപൊരിക്ക് നമ്മൾ കുറച്ച് തിക്കായിട്ടുള്ള ബാറ്ററാണ് തയ്യാറാക്കുക. ഇത് നമ്മളൊരു മീഡിയം കൺസിസ്റ്റൻസിയിലുള്ള ഒരു ബാറ്ററാണ് തയ്യാറാക്കുന്നത്. അപ്പൊ ഇതിലേക്ക് ഞാൻ കുറച്ച് അപ്പക്കാരം എന്തിനാന്ന് വെച്ചാൽ അതൊന്ന് കുറച്ചൊന്ന് പൊങ്ങി വരാനായിട്ടാണ്. നമ്മൾ പിന്നെ ഇത് ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് മുകളിൽ ഒരു ക്രിസ്പിനെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരല്പം അപ്പക്കാരം നമ്മൾ ഒരു ബാറ്ററിലേക്ക് മാത്രം, ഈ ഒരു ബാറ്റർ ബിയർ ഒഴിക്കുന്ന ഈ ഒരു പാത്രത്തിലേക്ക് മാത്രം നമ്മൾ ചേർക്കുന്നു. ഓക്കെ, ഒരല്പം. ഇനി നമുക്കൊരു സ്പൂൺ എടുത്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക 2ഉം കൂടെ. ഇതിപ്പോൾ നമ്മൾ ബാറ്റർ ഒഴിക്കുന്ന ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇതെന്തിനാന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, അത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ആ ബാറ്റർ ഒന്ന് തയ്യാറാക്കി എടുക്കാം. ഇതും ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. ഓക്കെ, ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ഡിഷിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായ, അതിനാണ് ഞാനും വെയിറ്റിംഗ്, വേഗം. അപ്പോൾ പിന്നെ നമ്മൾ സാധാരണ ഇത് ഓപ്പൺ ചെയ്യുന്നത് ഒരു ഓപ്പണർ കൊണ്ടാണ്. ഇവിടെ ഞാൻ നോക്കിയിട്ട് ഓപ്പണർ ഒന്നും പെട്ടെന്ന് കണ്ടില്ല. അതുകൊണ്ട് ഞാൻ നമ്മുടെ വേറൊരു ടൂൾ ഉപയോഗിച്ചിട്ട് ഇത് പൊട്ടി. ടൂൾ എന്താന്ന് പറഞ്ഞെടുക്ക്. ടൂളൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് അവർക്ക് കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, ഇത് നമ്മുടെ നെയിൽ കട്ടർ ഉണ്ട്. നെയിൽ കട്ടറിന്റെ അകത്തുനിന്ന് ഒരു സാധനം നമുക്ക് പുറത്തേക്ക് ഇങ്ങനെ ഇതുപോലെ വലിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ബിയർ ഓപ്പൺ ചെയ്യാനും അതുപോലെ ഒരുപാട് പിന്നെ യൂസസ് ഉണ്ട്. പിന്നെ ബിയർ നമുക്കറിയാം, നമ്മളൊരിക്കലും ഈ എന്താ പറയാ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല. പക്ഷെ ബിയറിന് ഒരുപാട് ഗുണങ്ങൾ, അതിൻ്റെതായ ഗുണങ്ങൾ ഉണ്ടെന്ന് സയന്റിഫിക് ആയിട്ട് തെളിയിച്ചതാണ്. ഈ ഒരു ഡിഷ് കഴിക്കുന്നതിനെ കൊണ്ട് അങ്ങനെ വേറെ മദ്യപാനത്തെ അല്ലെങ്കിൽ ഈ ഒരു ഡിഷ് ഉണ്ടാക്കി കാണിക്കുന്നതിനെ കൊണ്ട് മദ്യപാനത്തെ ഒരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നതല്ല. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം തന്നെയാണ്. പക്ഷേ ബിയറിന്റെ കുറച്ച് യൂസസ് എന്ന് പറയുന്നത് ഈ കിഡ്നി സ്റ്റോൺസിനൊക്കെ നല്ലതാണ് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കറിയില്ല, എനിക്ക് ഇതുവരെ സ്റ്റോൺ വന്നിട്ടില്ല. പിന്നെ അതിനൊക്കെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ നമ്മുടെ എന്താ പറയാ സ്ട്രെസ്സിനൊക്കെ ബിയർ കഴിക്കുന്നത് നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ അത് കഴിക്കണം എന്നല്ല. ഓക്കെ, ഇനി ഇത് വീഡിയോ പിന്നെ കൊളസ്ട്രോളിന് നല്ലതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതെ അല്ലേ, അത് എനിക്കറിയില്ല അതിനെ കുറിച്ചിട്ട്. അപ്പൊ ഇനി ഇത് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ അമൽജിത് ചെറുക്കില് പിന്നെ നിങ്ങൾ മദ്യപാനം പ്രോത്സാഹിപ്പിച്ചു അല്ലെങ്കിൽ കഴിക്കാൻ ബിയർ കഴിച്ചാൽ സ്ട്രെസ് കുറയുന്നത് കേട്ട കാര്യമാണ് പറഞ്ഞത്. കേട്ട കാര്യം പറഞ്ഞത് അനുഭവത്തിൽ നിന്ന് പറഞ്ഞതല്ല. ഓക്കെ, കേട്ട കാര്യം മാത്രം നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവെച്ചു. ഇനി നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാം. തുറക്കാൻ പറ്റുമോന്ന് അറിയട്ടെ. ആദ്യം ഇത് തുറക്കാൻ പറ്റുമോ നോക്കട്ടെ. നല്ലൊരു സൗണ്ട് ഒക്കെ വരില്ലേ? ഇത് മൂർച്ചില്ലേ? ആ, ഓക്കെ.
കിട്ടിയാ അതാണ് നമുക്ക് വിചാരിച്ച പോലെ അങ്ങനെ പതയൊന്നും പുറത്തേക്ക് വന്നില്ല, എന്തോ ഭാഗ്യം. ഇനി നമ്മളിത് മിക്സ് ചെയ്യാണ് ഇതില്. ഓക്കെ, ഒഴിക്കട്ടെ. അത് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. ബിയർ ഒരിക്കലും ഓവർ ആകാൻ പാടില്ല. ഓവറായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും മൈദ ചേർക്കേണ്ടി വരും. എനിക്കൊന്ന് അപ്പക്കാരൊക്കെ ഇട്ടുകൊണ്ടാണ് ഈ ഒരു റിയാക്ഷൻ. ഇനി നമ്മൾ പത വരുന്നുണ്ടല്ലേ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കട്ട പിടിച്ച് വെക്കാൻ പാടില്ല മൈദയൊന്നും. ഇല്ല ഇല്ല, നമ്മൾ ആ ബാറ്റർ തയ്യാറാക്കുന്ന പഴംപൊരിക്കുള്ള എങ്ങനെയാണോ ബാറ്റർ നമ്മൾ തയ്യാറാക്കുന്നത് അതിനേക്കാൾ സ്മെല്ല് നല്ല സ്മെല്ലുണ്ട്. ബിയറിന്റെ ആ ഒരു സ്മെല്ലൊക്കെ കിട്ടുന്നുണ്ട് ഇവിടെ. ഇത് കുറച്ച് ലൂസായി പോയി, നമുക്ക് അല്പം മൈദ കൂടി ചേർക്കാം. അപ്പൊ നിങ്ങളത് നോക്കി ചെയ്യണം. അധികം തിക്കാവാനും പാടില്ല, അധികം ലൂസ് ആവാനും പാടില്ല. ഒരു മീഡിയം സൈസ് വേണം ചെയ്യാൻ വേണ്ടി. നമ്മൾ ഈ ദോശമാവിനൊക്കെ നമ്മൾ അടിച്ചെടുക്കുന്ന പോലെ ഒരു ഇത്. നമ്മള് വേറെ ഒരു സാധനം യൂസ് ചെയ്യുന്നില്ല അല്ലേ? ഇല്ല, വേറെ ഒന്നും യൂസ് ചെയ്യുന്നില്ല. അതുപോലെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങളുടെ വീട്ടില് ഈ ബീറ്റർ ഉണ്ടല്ലോ, ബീറ്റർ, നമ്മുടെ ഹാൻഡ് ബീറ്റർ ഉണ്ട്. അത് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി സൗകര്യമായിരിക്കും. ഇവിടെയും എന്താ പറയാ, പെട്ടെന്നാണ് ഇങ്ങനെ ഒരു ഡിഷ് ഉണ്ടാക്കാം അല്ലെങ്കിൽ ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞപ്പോ ബീറ്ററൊന്നും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. അപ്പൊ ബീറ്റർ ഉണ്ടെങ്കിൽ, ബീറ്റർ എന്ന് പറഞ്ഞാൽ മനസ്സിലായത് ഇങ്ങനെ എന്താ പറയുക, നമ്മൾ ഈ പൂമ്പൊക്കെ പോലെ ഷേപ്പിൽ ഉള്ള സാധനമാണ്, ആ ഹാൻഡ് ബീറ്റർ ആണ്. അതുണ്ടെങ്കിൽ അത് യൂസ് ചെയ്താൽ മതി. ഇത് നമുക്ക് ഏകദേശം ഒരല്പം മൈദ കൂടി ചേർക്കാം. പിന്നെ ഈ ബാറ്റർ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മളൊരു 10 മിനിറ്റ് വെക്കുന്നത് കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. കാരണം നമ്മൾ അപ്പക്കാരൊക്കെ ചേർത്തുകൊണ്ട് അതിൻ്റെ റിയാക്ഷനൊക്കെ നമുക്ക് എന്തായാലും കുറച്ച് സമയം എടുക്കും അത് റിയാക്ട് ചെയ്യാൻ വേണ്ടി. ഇപ്പം മൈദയുടെ വേറെ കട്ട ഒന്നും പാടില്ല, എല്ലാം ഇതുപോലെ. ഇത് കറക്റ്റ് കൺസിസ്റ്റൻസിയാണ് കണ്ടോ. ദോശക്കൊക്കെ നമ്മൾ ഒഴിക്കുന്ന പോലത്തെ കൺസിസ്റ്റൻസി ദോശക്കുണ്ട്. മാക്സിമം ഇത് ഇളക്കിക്കൊണ്ടിരിക്കുക, അപ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഓക്കെ അപ്പം നമ്മൾ പിന്നെ ഈ ഒരു എന്താ പറയുക മിക്സ് നമ്മൾ എടുത്തു വെച്ച എന്തിനാന്ന് വെച്ചാൽ, നമ്മൾ ചിക്കൻ ആദ്യം ഇതിൽ മുക്കിയിട്ടാണ് എടുക്കുന്നത്. ഇതിൽ മുക്കി എടുത്തിട്ടാണ് നമ്മൾ നേരെ പിന്നെ നമ്മൾ ഈ ബാറ്ററിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് അതിൽ ബാക്കിയുള്ള, അതായത് ബാറ്ററൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ ഓയിലിൽ മുക്കിയിട്ട് പൊരിക്കും. ഇതെന്തിനാന്ന് വെച്ചാൽ, നമ്മൾ ഡയറക്റ്റ് ഈ ബാറ്ററിൽ ഇട്ട് കഴിഞ്ഞാൽ, ബാറ്ററിൽ ഇട്ട് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇത് കുറച്ച് ലൂസാണ്, ഞാൻ പറഞ്ഞില്ലേ, ലൂസ് ആയതുകൊണ്ട് അതിനകത്ത് നിന്ന്, അതായത് ചിക്കൻ്റെ മുകളിൽ നിന്ന് ഈ ബാറ്റർ ഇളകി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ ഇളകി പോവുകയാണെങ്കിൽ കൂടി ഈ ഒരു മിക്സ് അതിന് കോട്ടിംഗ് ആയിട്ടുണ്ടാവും. അത് നമുക്കൊരു അഡ്വാൻറ്റേജ് ആണ്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കോട്ടിങ് നമ്മൾ ഇട്ടത്. രണ്ടിലും നമ്മൾ ഉപ്പിട്ടു, കുരുമുളക് പൊടി ഇട്ടു. കാശ്മീരി ചില്ലി നമ്മൾ ഇതിന് മാത്രമേ ഇട്ടുള്ളൂ, ആ ഒരു എരിവിന് വേണ്ടി. ഈ ബാറ്ററിൽ നമ്മൾ കാശ്മീരി ചില്ലി യൂസ് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ മാക്സിമം എന്താ പറയുക, സാൾട്ടൊക്കെ നോക്കിയിട്ട് ഇനി വേണമെന്നുണ്ടെങ്കിൽ സോൾട്ട് കൂടി ആഡ് ചെയ്യുക. ഇനി നമുക്കിത് പൊരിക്കുന്നതിന് മുമ്പ് ഒരു 10 മിനിറ്റ് ഇത് റെസ്റ്റിന് വെക്കണം. ഓക്കെ, അപ്പൊ ഇനി ഫസ്റ്റ് എന്താ വേണ്ടേ? ഫസ്റ്റ് നമുക്ക് ഗ്യാസ് എത്തിക്കണം. ഗ്യാസ് എത്തിക്കൂ, ചട്ടി വെക്കുന്നു. പിന്നെ നമ്മള് ആ ബാറ്റർ തയ്യാറാക്കി വെച്ചിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് ആയി. ഇനി ഇതായിട്ട് ചൂടായിട്ട് എണ്ണ വെക്കണം അല്ലേ? എണ്ണ ഈ ചിക്കൻ മുങ്ങി കിടക്കുന്ന രീതിയിൽ നമ്മൾ ഒരേ സമയം നമ്മൾ ഒരുപാട് ചിക്കൻ അങ്ങനെ മുക്കിയിട്ട് ഇടാൻ പാടില്ല. ഒരു മാക്സിമം 3 എണ്ണം, എന്നാലേ നമുക്ക് കറക്റ്റ് ആയിട്ട് അത് കോരി എടുക്കുമ്പോൾ അതിന്റെ ഇത് പൊട്ടാണ്ട് കിട്ടും. അപ്പൊ ഇത് ഞാൻ ഓയിൽ ഒഴിച്ചിട്ട് അപ്പൊ നമുക്ക് നോക്കാം ഇനി എങ്ങനെയാണ് പൊരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. എപ്പോഴും നമ്മൾ ഇങ്ങനത്തെ ഒരു ഡിഷസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് സൺഫ്ലവർ ഓയിലാണ് ഏറ്റവും നല്ലത്, വെളിച്ചെണ്ണേനേക്കാളും കുറച്ചുകൂടി. കാരണം വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ നമ്മളൊരു നാടൻ സ്റ്റൈലിലുള്ള ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് വെളിച്ചെണ്ണ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആകുന്നത്. അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ സൺഫ്ലവർ ഓയിൽ മാക്സിമം യൂസ് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് ചൂടായിട്ട് വരണം. ഇത് മാക്സിമം എത്ര ഹീറ്റ് ആകാൻ പറ്റും അത്രയും ഹീറ്റ് ആവണം. എന്നാൽ മാത്രമേ നമ്മൾ ചിക്കനാണ് നമ്മൾ ഇടുന്നത്. ഫിഷ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ്റെ അത്ര സമയം എടുക്കില്ല വേവാൻ വേണ്ടി. ഇതിപ്പോൾ ചിക്കൻ ആവുന്നതുകൊണ്ട് മാക്സിമം അത് ഹീറ്റ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ വീട്ടിലൊക്കെ ചിലപ്പം ഇലക്ട്രിക് ഹീറ്റ് ചെയ്യുന്ന പിന്നെ ഇതൊക്കെ ആയിരിക്കും, ഗ്യാസ് അല്ലാതെ. അതൊക്കെ നിങ്ങൾക്ക് അത് സെറ്റ് ചെയ്യാം, ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ പറ്റും. മാക്സിമം ഒരു 180 ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ
നമുക്ക് കറക്റ്റായിട്ട് അത് വെന്ത് കിട്ടും പെട്ടെന്ന്. പിന്നെ ഇത് നമ്മളെന്താ പറയാ, ഈ ഒരു മൈദയുടെ ബാറ്ററിൽ ഇടുന്നത് കൊണ്ട് ഒരുപാട് സമയം ചെറിയ ഹീറ്റിൽ വേവിക്കേണ്ട ആവശ്യമില്ല. മാക്സിമം ഹീറ്റിൽ നമ്മളത് വേവിച്ചെടുക്കുക, പൊരിച്ചെടുക്കുക. ഓക്കെ, അപ്പൊ ഇതൊന്നും ചൂടാവും. അപ്പൊ ഏകദേശം 5 മിനിറ്റായി നമ്മളിത് പിന്നെ എണ്ണ ഒഴിച്ച്, അതായത് ഓയിൽ ഒഴിച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ചൂടായി നോക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു ഇറ്റ് ഇത് പൊങ്ങി വന്നു കേട്ടോ. അപ്പൊ അതിനർത്ഥം അത് ചൂടായി എന്നാണ്. നമുക്കിനി ആ 2 പീസ് ജസ്റ്റ് ഒന്ന് എടുത്ത് മാറ്റിക്കളയാം, അല്ല പിന്നെ എണ്ണ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അയ്യോ, അത് പുറത്തേക്ക് പോയി. എന്തായാലും കുഴപ്പമില്ല, ഇനി നമുക്ക് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ ചൂടായെന്ന് നോക്കി, എണ്ണ കറക്റ്റായിട്ട് ചൂടായി. ഇതെങ്ങനെയാണ് നമ്മൾ ഇടുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാദ്യം നമ്മൾ നമ്മുടെ ഈ ഒരു മിക്സിൽ ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കുവാണ്. ചിക്കൻ അത്യാവശ്യം നനവുള്ളത് കൊണ്ട് കണ്ടോ, ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തപ്പോൾ തന്നെ അത് കറക്റ്റായിട്ട് പിടിച്ചു, ഒന്നും പുറത്തേക്ക് പോകുന്നില്ല. അപ്പോൾ അത് മാക്സിമം ഒന്ന് കോട്ട് ചെയ്തിട്ട് നമ്മൾ നേരെ നമ്മുടെ ബിയറിൽ മുക്കുന്നു. ഓക്കെ, ബിയറിൽ മുക്കി ജസ്റ്റ് നോക്കിയാൽ മതി. എന്നിട്ട് അതിൻ്റെ ഇതൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഒരു 10 സെക്കൻഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിൻ്റെ ബാക്കിയുള്ളതൊക്കെ പോയി. ഇനി നമ്മൾ ഈ ഓയിൽ ഇടുമ്പോൾ ശ്രദ്ധിക്കണം, ഇത് ഡയറക്റ്റ് ഇടാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ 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 എല്ലാ ഭാഗവും ഒന്നിട്ട് അവസാനം മാത്രം നമ്മൾ ഓയിലിലേക്ക് ഇടുന്നു. ഇല്ലെങ്കിൽ ഇത് അടിയിൽ പോയിട്ട് അവിടെ തങ്ങി നിൽക്കും. കണ്ടോ, അങ്ങനെ ഇടുക. ഓക്കെ, ഇനി നമുക്ക് അടുത്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ അടുത്തെടുക്കാൻ നോക്കണം. നമ്മൾ ഇതിൻ്റെ ഭംഗി ആസ്വദിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ 3 എണ്ണം ഒരുമിച്ച് പൊരിക്കാൻ പറ്റില്ല. വീണ്ടും നമ്മൾ മിക്സിൽ മുക്കി, നമ്മൾ ബിയറിൽ മുക്കി, അതിൻ്റെ ബാക്കിയുള്ള ഇതൊക്കെ ഒന്ന് കളയാൻ വെയിറ്റ് ചെയ്ത് ഇത് ഇങ്ങനെ കരിഞ്ഞു പോകുന്ന ഒരു സമയത്തുമ്പോൾ നമ്മൾ അത് ജസ്റ്റ് തീ ഒന്ന് കുറച്ച് കൊടുക്കുക. ഇതും ഇതുപോലെ നമ്മൾ എന്താ പറയുക, ഈ ഊനാലാട്ടുന്ന പോലെ എല്ലാ ഭാഗത്തും ആക്കി അതിനകത്തേക്ക് ഇട്ടു. കിടക്ക് നോക്കി പഴംപൊരി പൊരിക്കുന്ന പോലെ നമ്മളിത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. മറിച്ചും തിരിച്ചും മറിച്ചും ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് ചിക്കൻ ആയതുകൊണ്ട് നമുക്ക് എന്താ പറയുക, മാക്സിമം ഹീറ്റിൽ തന്നെ ഇത് വേവിക്കുക. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് വേവട്ടെ. നമ്മൾ ഇടുന്ന സമയത്ത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ആ മിക്സിൽ മുക്കി ഇതിൽ മുക്കി ഒരുപാട് സമയം, ഇതിപ്പോൾ ഞാൻ പറഞ്ഞു മാക്സിമം നമുക്ക് 3 ഇടാൻ പറ്റും. പക്ഷേ എനിക്ക് ഇവിടെ 2 ഇടാൻ പറ്റുള്ളൂ. കാരണം ഞാൻ 3ാമത്തെ കൂടി ഇടാൻ നോക്കി കഴിഞ്ഞാൽ 1ാമത്തത് ആദ്യം ഇട്ടത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വളരെ സേഫായിട്ട് 2 എണ്ണം മാത്രം ഇട്ടു. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ പൊരിയുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, ഈ ആവശ്യമില്ലാത്ത കുറേ മൈദക്കുട്ടന്മാർ ഇവിടെ ഇങ്ങനെ സൈഡിലുണ്ടാവും. ഇതുപോലെ ഇതൊക്കെ അങ്ങെടുത്ത് മാറ്റി കളയണം. ഇല്ലെങ്കിൽ നമ്മുടെ ഓയിൽ കരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ആ ഒരു ചിക്കൻ വേവുന്ന സമയത്ത് ഈ കാണുന്ന മൈദ ഇല്ല, ഒരു 2 മിനിറ്റ്. ചിക്കൻ അല്ലേ, നമ്മൾ ഇത് ഫിഷ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ നമ്മളിവിടെ എന്താ പറയുക, ചിക്കനെ കൊണ്ടാണ് ട്രൈ ചെയ്യുന്നത്. അതായത് ബിയറിൽ മുക്കി പൊരിച്ച ചിക്കൻ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, എപ്പോഴും ഒരു സൈഡ് മാത്രം വെന്തിട്ട് അടുത്ത സൈഡ് ഇടാൻ നിൽക്കരുത്. നമ്മൾ ഓരോ ഇടവേളകളിൽ, ഓരോ ഇൻ്റർവെൽസിൽ നമ്മളിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. ഒരു സൈഡ് വെന്തിട്ട് നമ്മൾ മറ്റേ മീൻ പൊരിക്കുന്ന പോലെ അല്ലേ, മീൻ പൊരിക്കുമ്പോൾ അങ്ങനെയല്ല, ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ മറിച്ചിടും. പക്ഷേ ഇതങ്ങനെ പാടില്ല. എല്ലാ സൈഡും ഒരുപോലെ ഓരോ ഇൻ്റർവെൽസിൽ തിരിച്ചും മറിച്ചിടുക. എന്നാലാണ് ആ ക്രിസ്പിനെസ്സും ആ ഒരു ഗോൾഡൻ ബ്രൗൺ കളറും നമുക്ക് കിട്ടുള്ളൂ. ഇതിപ്പോൾ കറക്റ്റ് എന്താ പറയുക, ഒരു പഴംപൊരി. ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ആരും ബിയറിൽ മുക്കി പൊരിച്ച ചിക്കൻ എന്ന് പറയില്ല, നല്ല ഏത്തപ്പഴത്തിൻ്റെ പൊരിയാണെന്നേ പറയുള്ളൂ, പഴംപൊരിയാണെന്നേ പറയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ഏകദേശം നമ്മളിപ്പോൾ ഒരു 5 മിനിറ്റായി. ഇതിപ്പം ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ലോ ഫ്ലെയിമിലും ഇടയിലൊന്ന് ഹൈ ഫ്ലെയിമിലേക്ക് ആക്കും. ഗ്രിൽഡ് ചിക്കൻ്റെ മാത്രം ആ സ്മെല്ലും അല്ലേ, KFCയുടെ ഒക്കെ സ്മെല്ലാണ്. അപ്പോൾ ഇത് ഏകദേശം പോരാറായി. അതായത് നമുക്ക് ഇത് ജസ്റ്റ് നമ്മുടെ റാപ്പറിലേക്ക് ഒന്ന് മാറ്റാം. കണ്ടോ, കറക്റ്റ് KFCയുടെ സ്മെൽ അല്ലേ, ശരിക്കും KFCയുടെ സ്മെൽ തന്നെയാണ് നമുക്ക്. ഇതിപ്പോൾ നിങ്ങൾ നോക്കി, ഈ ഒരു ഫോട്ടോ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചിട്ട് ഇതെന്താ സാധനം എന്ന് മനസ്സിലായെന്ന് ചോദിക്കുക. കറക്റ്റായിട്ട് ആർക്കും പറയാൻ പറ്റില്ല. പക്ഷേ ഇത് കടിക്കുമ്പോൾ സമയത്ത് ആ ഒരു കറുമുറ ഒരു സൗണ്ട് വരാനുണ്ട്. എൻ്റെ അഞ്ചനെ
അടിപൊളി. എന്നാ പിന്നെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ ഇപ്പൊ തന്നെ. നമ്മുടെ അപ്പൊ ഇത് നമ്മള് ബാക്കിയോടെ ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ചെയ്യുന്ന ആ ഒരു വീഡിയോ മാത്രം കാണിച്ചു തരാം. ഓക്കെ. അപ്പൊ നമ്മുടെ ബിയറില് മുക്കി പൊരിച്ചിട്ട് ഒരു 5 ചിക്കന്റെ സ്ട്രിപ്സ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് കാണുമ്പോ നമ്മുടെ നാടൻ പഴംപൊരി പോലെ അല്ലേ? ഞാൻ കുറെ നേരമായിട്ട് പഴംപൊരി എന്ന് പറയുന്നത് കൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. ഞങ്ങൾക്ക് സത്യമാണ് പറയുന്നത്. പഴംപൊരി പോലെ പിന്നെ വേറെ ഐറ്റം ഒന്നും ഇല്ലല്ലോ. ഇല്ല, നമ്മള് മറ്റേ ഇതില്ലേ ഇന്നെന്താ പറയാ, നമ്മള് മറ്റേ മുളക് ബജി അതൊക്കെ പോലെ അല്ലെ? ഏകദേശം അതൊക്കെ പോലെ. ഇനി ഇതിന്റെ സൗണ്ട് നിങ്ങളൊന്ന് കേട്ടു നോക്കേ. ഇത് ക്രിസ്പിനെസ് ഒന്ന് ഫീൽ ചെയ്യാൻ വേണ്ടി ഇതാ നോക്കിക്കേ. അത് അത്രയും ക്രിസ്പിയാണ് സാധനം. മൂർച്ച കൂട്ടുന്ന പോലെ. അപ്പൊ ഞാനും കൂടെ നാക്കാൻ പോയത്. ശരിക്കും പറഞ്ഞാല് അതിന്റെ ഒരു ക്രിസ്പിനെസ് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ചൂടുണ്ടല്ലേ അവനോടണ്ട ടേസ്റ്റ് ചെയ്യുന്ന പിന്നെ നല്ലൊരു തൊട്ട് നോക്കിയപ്പോൾ നല്ലൊരു ക്രിസ്പി ഉണ്ട്. അപ്പൊ പറഞ്ഞാൽ ശരിയാണ്, നല്ലൊരു ക്രിസ്പിനെസ് ഉണ്ട്. നല്ല മണാണ്, KFCയുടെ സെയിം മണം. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ചൂട് പോകുന്നതിന് മുമ്പേ അത് ടേസ്റ്റ് ചെയ്യാം. കാരണം ഇനി ഒരുപാട് ആക്കാനുണ്ട്. പക്ഷെ നമുക്ക് ആ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ബാക്കിയുള്ള ആക്കാം അല്ലെ? നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ആദ്യം ഒരു കുബൂസ് എടുത്ത് ഞാൻ, അപ്പൊ മയോണൈസ് ഇവിടുന്ന് ഉണ്ടാക്കിയതാണ്, വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ മയോണൈസ് ആണ്. മയോണൈസ് ഇട്ടു. കുബൂസ് പുറത്തുനിന്ന് വാങ്ങിയതാണ്, മയോണൈസ് ഇവിടുന്ന് ഉണ്ടാക്കിയതാണ്. അപ്പൊ നമുക്ക് കുറച്ച് സോസും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളെ സാധനം ഇതാ. അപ്പൊ ആദ്യം നമുക്ക് ഇതൊന്ന് പൊളി സാധനം. മയോണൈസ് ഒന്ന് മുക്കി കഴിക്കട്ടെ. സോസും നല്ല ക്രിസ്പിനെസ്, ചവക്കുമ്പോ സൗണ്ട് ആക്കാലോ, ക്രിസ്പി. അപ്പൊ നമുക്ക് കുബൂസ്, ചിക്കൻ, മയോണൈസ്, സോസ് ഒന്നും പറയാനില്ല. നമ്മുടെ KFC എങ്ങനെയാണോ ആ സെയിം ടേസ്റ്റ് ആണിത്. നമ്മുടെ ബിയറിന്റെ ഒരു ടേസ്റ്റ് ഇതിനകത്ത് വരുന്നില്ല. പക്ഷെ നല്ല സാധനം. നമ്മൾ ഉപ്പും കുരുമുളകും മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒരു എന്താ പറയുക ഇൻഗ്രീഡിയൻറ്റും ഉപയോഗിച്ചിട്ടില്ല. നല്ല ടേസ്റ്റ് ആണ് ഇത്. അപ്പൊ നിങ്ങൾ എന്തായാലും വീട്ടില് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഏട്ടൻ ചെയ്യുന്നില്ല, ഏട്ടൻ ടേസ്റ്റ് ചെയ്യുന്നില്ലേ? നമുക്ക് ഏട്ടനും കൂടി ടേസ്റ്റ് ചെയ്തിട്ട് ഏട്ടൻ്റെ അഭിപ്രായം കൂടി നമുക്ക് കേൾക്കാം. അപ്പൊ ഏട്ടൻ ടേസ്റ്റ് ചെയ്യാൻ പോവാന്ന്. ഞാൻ ടേസ്റ്റ് ചെയ്തു. ഞാനും പിന്നെ മയോണൈസും സോസും പിന്നെ അതുപോലെ ഒരു ബിയറിൽ മുക്കി പൊരിച്ച ചിക്കൻ്റെ ഒരു പീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം മയോണൈസ്. എനിക്ക് മയോണൈസ് ഭയങ്കര ഇഷ്ടമാണ്. ഇത് മയോണൈസ് ഞാൻ തന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയാണ്. കുബൂസ് പുറത്ത് വാങ്ങിച്ചു, സോസും പുറത്ത് വാങ്ങിച്ചു. ഈ ഒരു സൗണ്ട് നിങ്ങളൊന്ന് കേൾക്കണേ. ക്രിസ്പിനെസ് ഓവർലോഡഡ്. ചൂട് പീസുണ്ടോ? നല്ല പുകയൊക്കെ പോകുന്നുണ്ട് കേട്ടാ. നല്ല ചൂടാണ്. പീസുണ്ടോ? അതെ, ടെൻഡർ പീസാണ്. നമുക്ക് ആ ഒരു ഇത് നല്ല വെന്തിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ നമ്മൾ നല്ല വെന്ത ചിക്കനാണ് കാണാൻ പറ്റുക. വ്യത്യസ്തമായ ഒരു രുചി. നമ്മുടെ ഫിറോസ്ക ഇല്ലേ, പാലക്കാടുള്ള ഇത് ഉണ്ടാക്കി കൊടുക്കുന്ന ഫിറോസ് ചുറ്റിപ്പാറ, ഫിറോസ്ക പറയുന്ന ഒരു വ്യത്യസ്തമായ ഒരു രുചി. ഞാൻ ക്യാമറ ഓഫ് ആക്കട്ടെ, അല്ലെങ്കിൽ ഏട്ടൻ തന്നെ മൊത്തം എടുത്ത് തീർക്കും. അപ്പൊ നമ്മള് തിന്നാൻ പോവാന്ന്. അപ്പൊ ആ ഒരു ഗ്യാപ്പിൽ എന്റെ മറ്റേ പീസ് തീർന്നു, ഞാൻ അടുത്ത പീസ് എടുത്തു. അപ്പോഴത്തേക്കാണ് വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായെന്ന് പറഞ്ഞത്. അപ്പൊ വൈൻഡപ്പ് ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഫോൺ ഇങ്ങനെ പിടിക്കുന്നുണ്ടാവും, ഏട്ടൻ മൊത്തം തിന്ന് തീർക്കും, എനിക്ക് തിന്നാൻ ഒന്നും ഉണ്ടാവില്ല. അപ്പം നമ്മുടെ ഈ ബിയറിൽ മുക്കിപ്പൊരിച്ച ചിക്കൻ നിങ്ങൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ വീഡിയോയുടെ താഴെ
ഈ ആൽക്കഹോൾ എന്ന് പറയുന്നത് ചില വീട്ടിൽ അങ്ങനെ ഉപയോഗിക്കില്ല. പക്ഷെ എന്തായാലും നിങ്ങൾ നോക്കിയിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വ്യത്യസ്തമായ ഒരു ടേസ്റ്റ് ആണ് ഇത്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഈ ആൽക്കഹോൾ ചില ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കാൻ വേണ്ടി എന്തായാലും യൂസ് ചെയ്യുന്നത്. ചില കേക്കുകൾ ഉണ്ടാക്കാൻ വേണ്ടി റമ്മൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പൊ അതൊക്കെ സിനിമയിലൊക്കെ വന്നിട്ടുണ്ട്. സാൾട്ട് പേപ്പറിലൊക്കെ എന്തിന് നമ്മള് വീട്ടിലുണ്ടാക്കുന്ന വെള്ളയപ്പം പോലും ചിലപ്പോ കള്ളൊക്കെ ചേർക്കാറുണ്ട്. അപ്പൊ കള്ളപ്പം അങ്ങനെയൊക്കെ നമ്മൾ പറയാറില്ലേ, ഇൻഗ്രീഡിയന്റ് ആയിട്ട് മാത്രം കണ്ടാൽ ഇതിന്റെ ടേസ്റ്റ്, ബിയറിന്റെ ടേസ്റ്റ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത് കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നില്ല. ഓക്കെ, അപ്പൊ നമ്മള് ബിയറിന്റെ ടേസ്റ്റ് കിട്ടുന്നേ ഇല്ല. ആ ഒരു നമ്മള് മിക്സ് ചെയ്യുന്ന സമയത്ത് ബിയറിന് നല്ല സ്മെല്ലൊക്കെ കിട്ടും. അതുപോലെ എനിക്ക് തോന്നുന്നു അതിന്റെ കുറച്ച് റിയാക്ഷൻസ്, കെമിക്കൽ റിയാക്ഷൻസ് ഇതിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ക്രിസ്പി ആയിട്ട് ഇത്രയും സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നത്. നമ്മൾ 5 മിനിറ്റ് വേവിച്ചിടും. എല്ലാം കറക്റ്റ് വേവാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ബിയർ വാങ്ങുവാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായി, എന്റെ വീഡിയോ അല്ല നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഞാൻ പറയുന്നത് പറഞ്ഞു ആൾക്ക് ബൈഹാട്ടാണ്. ഓക്കെ, അപ്പൊ നമ്മള് തീർന്നു. അപ്പൊ നമ്മള് വേഗം പോവാണ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ടാറ്റ പറയാൻ കൈയില്ല. ഓക്കെ, ടാറ്റ.